മലയാളം തമിഴ് തെലുങ്ക് കന്നഡ ഹിന്ദി ഭാഷകളിൽ മാറി മാറി അഭിനയിച്ച താരമാണ് സുവർണ മാത്യു പതിനഞ്ച് വർഷക്കാലം വിവിധ ഭാഷകളിൽ മാറി മാറി അഭിനയിച്ചിട്ടും നടി എന്ന നിലയിൽ മുൻനിരയിലേക്ക് കടന്നു വരാൻ സുവർണയ്ക്ക് കഴിഞ്ഞില്ല സിനിമയിൽ ശാലീനതയും ഗ്ലാമറും ഒരേപോലെ സുവർണ പരീക്ഷിച്ചു നായികയായി മാത്രമല്ല സഹനടിയായി പോലും അഭിനയിച്ചു അഭിനയത്തെ ഏറെ ഗൗരവമായി കണ്ട നടിയായിരുന്നു സുവർണ മാത്യു അവിചാരിതം പോലുള്ള ടി വി പരമ്പരകളിലെ അവരുടെ കഥാപാത്രങ്ങൾ അതിന് തെളിവാണ് പക്ഷേ സുവർണ മാത്യു സിനിമയിൽ എവിടെയും എത്തിയില്ല മാത്യുവിൻ്റെയും വത്സമയുടെയും മകളായ പാലാക്കാരി സുവർണയെ ചെറുപ്രായത്തിൽ സിനിമ വന്ന് കൈപ്പിടിച്ചതാണ് കിലുക്കം അങ്കിൾബൺ പോലുള്ള സൂപ്രധാര ചിത്രങ്ങളിലെ നുറുങ്ങുവേഷങ്ങളിൽ ചുറ്റിത്തിരിയുമ്പോൾ ഓർക്കാപ്പുറത്ത് നായിക പദവി സുവർണയെ തേടിയെത്തി അടുത്ത ബന്ധുവായ ഉഷ കേരളത്തിലെ തന്നെ ആദ്യകാല ബ്യൂട്ടീഷ്യന്മാരിൽ ഒരാളാണ് അവർ മുഖേന മിസ് കേരള മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ സുവർണയ്ക്ക് പ്രായം പതിമൂന്ന് വയസ്സ് മാത്രം മത്സരത്തിൽ വിജയിച്ച സുവർണയുടെ സ്റ്റിൽ കണ്ട ലോഹിയും സിബിയും വളയത്തിലെ രാധയായി നടിയെ മനസ്സിൽ ലോഹി ആ സിനിമയുടെ സെറ്റിൽ വെച്ച് സുവർണയെ മീര എന്ന് വിളിച്ചു പുതുമുഖ താരം മീര എന്നാണ് വളയത്തിന്റെ ടൈറ്റിൽ കാർഡിൽ വന്നത് പിന്നീട് ആദ്യ തമിഴ് ചിത്രം തായ് മനസ്സിലെത്തിയപ്പോൾ സുവർണയുടെ സഹോദരിയായി അഭിനയിക്കുന്നതും മറ്റൊരു മീര അങ്ങനെ മീര വീണ്ടും സുവർണയായി തമിഴന് സുവർണ സ്വർണയുമായി പ്രമേയ കരുത്തിൽ തിയേറ്ററിൽ നൂറ് ദിവസം പിന്നിട്ട വളയത്തിലെ രാധ സുവർണയ്ക്ക് നല്ല മൈലേജ് നൽകി സീതയായി എത്തിയ പാർവതി നിൽക്കുന്ന സമയമായിരുന്നിട്ടും വളയത്തിൻ്റെ പത്രപരസ്യങ്ങളിൽ സീതയിൽ കവിഞ്ഞ പ്രാധാന്യത്തോടെ രാധ നിറഞ്ഞു നിന്നു തൊട്ടടുത്ത ചിത്രം ആകാശദൂതലും സിബി സുവർണയെ ആവർത്തിച്ചു സുബൈറിന്റെ ഭാര്യയായി വന്നു ഒരു കഥാപാത്രം സ്ഥലത്തെ പ്രധാന പയ്യൻസിൽ ജഗദീഷിന്റെ നായികയായും എത്തിയെങ്കിലും ഒരൊറ്റ ഗാനരംഗത്തിന്റെ പ്രഭ മാത്രമേ ആ കഥാപാത്രത്തിനുണ്ടായിരുന്നുള്ളൂ സത്യനന്ദിക്കാടിന്റെ സമൂഹത്തിൽ സുഹാസിനിയുടെ അനിയത്തിയായി നല്ല പ്രകടനം നൽകിയ നടി നിസാറിന്റെ സുദിനത്തിൽ ജയറാമിന്റെ ഭാര്യ അനില എന്ന കഥാപാത്രമായി നെഗറ്റീവ് റോളിലാണ് പ്രത്യക്ഷപ്പെട്ടത് മാധവിയുടെ ചേച്ചിയെ കുത്തുവാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കുന്ന അനിലയായി സുവർണ മികച്ച പ്രകടനം നൽകിയെങ്കിലും ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായി ജോസ് തോമസിന്റെ സാദരത്തിൽ വള്ളത്തോൾ കവിതകളിൽ റിസർച്ച് ചെയ്യുന്ന ലേഖ എന്ന കഥാപാത്രം സ്ക്രീൻ പ്രസൻസ് കൊണ്ട് സുവർണ മനോഹരമാക്കി ഗീതയ്ക്കും ചിത്രയ്ക്കുമൊപ്പം സുവർണയ്ക്ക് പ്രേക്ഷക മനസ്സിൽ സാദരം ഒരിടം നൽകി പക്ഷേ മലയാളത്തിൽ നടിയുടെ തുടർച്ച മുറിഞ്ഞു തായ് മനസ്സിലൂടെ തമിഴ് ശ്രദ്ധിക്കപ്പെട്ട നടി ഗോകുലത്തിൽ സീതൈ പൊന്മാനത്തേടി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അവിടെ ഒരിടം തേടി കിലാടിയിലൂടെ കന്നഡത്തിലും മംഗല്യസൂത്രയിലൂടെ തെലുങ്കിലും മേരി അദാലത്തിലൂടെ ബോളിവുഡിലും സുവർണ ഭാഗ്യം പരീക്ഷിച്ചു സുൽത്താനിലെ വീട്ടമ്മയും അവതാറിലെ വിധവയും ഹിന്ദിയിൽ സുവർണയുടെ മുഖം രജിസ്റ്റർ ചെയ്യപ്പെട്ട കഥാപാത്രങ്ങളായി മിഥുൻ ചക്രവർത്തിയുടെ പ്രിയ നായികയായി ഹിന്ദിയിൽ മാറിക്കൊണ്ടിരിക്കെ ആഘോഷത്തിലെ മോഡൽ ഗേൾ നാൻസിയിലൂടെ മലയാള സിനിമയിൽ നടി വീണ്ടും ഒരു റീ എൻട്രിക്കും ശ്രമിച്ചു ആഘോഷം ഫ്ലോപ്പായെങ്കിലും പൊന്നുരുകും പൂക്കാലം കമ്മലൊരുക്കും എന്ന സൂപ്പർ ഹിറ്റ് ഗാനത്തിലൂടെ തൻ്റെ നായികാ സാധ്യതകൾ ഒരിക്കൽ കൂടി സുവർണ വരച്ചിട്ടു തൊണ്ണൂറ്റൊമ്പതിൽ ഗാന്ധിയനിൽ യമുന എന്ന കഥാപാത്രമായി പ്രിയാരാമനൊപ്പം നായികാ പദവി പങ്കിട്ട നടി രണ്ടായിരത്തിലാണ് കൂടുതൽ ചിത്രങ്ങളിലൂടെ മലയാളത്തിൽ സജീവമാകുന്നത് കണ്ണാടിക്കടവത്ത് വരവായി ദി ഗ്യാങ് റെഡ് ഇന്ത്യൻസ് എന്നീ ചിത്രങ്ങളിലാണ് രണ്ടായിരത്തിൽ നടി പ്രത്യക്ഷപ്പെട്ടത് എല്ലാം ലോ ബജറ്റ് ചിത്രങ്ങൾ വാലും തലയുമില്ലാത്ത നായികാ വേഷങ്ങൾ ദി ഗ്യാങിലൊക്കെ അടിമുടി ഗ്ലാമറിൽ നടി പ്രത്യക്ഷപ്പെട്ടു ഈ സിനിമകളൊക്കെ പരാജയങ്ങളായതോടെ സുവർണയുടെ നായികാ പദവി മലയാള സിനിമയിൽ ചോദ്യം ചെയ്യപ്പെട്ടു രണ്ടായിരത്തി രണ്ടിൽ മഴത്തുള്ളി കിളുക്കത്തിൽ ദിലീപിൻ്റെ ചേച്ചിയായി മുതിർന്ന കഥാപാത്രങ്ങളിലേക്ക് നീങ്ങിയ സുവർണ തുടർന്ന് ടി വി പരമ്പരകളിലും ഭാഗ്യം തേടി രണ്ടായിരത്തി മൂന്നിൽ വർഗീസിന്റെ ഭാര്യയായി പുതുജീവിതം തേടിയ നടി വിവാഹശേഷവും അഭിനയം തുടർന്നു അവിചാരിതമെന്ന ടി വി പരമ്പര കാളവർക്കിയിൽ ജഗതിയുടെ നായിക വേഷം ദി ടൈഗറിലെ സുബൈദ നെരറിയാൻ സി ബി ഐ മായ ചന്ദ്രമുഖിയിലെ സ്വർണ സുവർണയുടെ കരിയറിലെ സൗഭാഗ്യങ്ങൾ പലതും വിവാഹശേഷം സംഭവിച്ചവയാണ് വിവാഹിതരായി എട്ട് വർഷം കഴിഞ്ഞാണ് സുവർണ വർഗീസ് ദമ്പതികളെ തേടി മകൻ ജേക്കബ് എത്തുന്നത് ഇതിനിടയിൽ സൈക്കോളജിയിൽ പി എച്ച് ഡിയും എം ഫിലും സ്വന്തമാക്കിയ സുവർണ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലേക്കും തിരിഞ്ഞു രണ്ടായിരത്തി പന്ത്രണ്ടിൽ ചട്ടക്കാരിയിലൂടെ വീണ്ടും മലയാളത്തിലെത്തിയ നടി മികച്ച കഥാപാത്രങ്ങൾ തേടിയെത്തിയാൽ ഇനിയും ഇനിയും മലയാള സിനിമയിൽ അഭിനയിക്കുമെന്നുറപ്പ്